മഴ വരുന്ന സമയത്ത് ഇതിങ്ങനെ മൂടിയിട്ട് ഇതിനടിയിലാണ് കിടക്കുന്നത്. മഴ വരുന്ന സമയത്ത് ഇതിനടിയിലാണ് കിടക്കുന്നത്. വെയിൽ മഴയൊക്കെ വരുമ്പോഴും ഇതിനടിയിലാണ് കിടക്കുന്നത്. മഴ ഈ പോകുന്ന ആൾക്കാരൊക്കെ ചിലര് അറിയുന്നവരുണ്ടാവും, ചിലര് മൈൻഡ് ചെയ്യാതെ പോകുന്നവരുണ്ട്. ഇതിനകത്ത് മൈൻഡ് ചെയ്യാതെ പോയാൽ പോലും നമുക്ക് വിഷമമില്ല, പച്ച തെറിയാണ് വിളിക്കും. ഇവിടെ യുവമാരുണ്ടല്ലോ, ഇതിലെ പോകുന്ന അത് അവർ ഇവ പാർട്ടി രാഷ്ട്രീയമായിട്ട് ഇവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെറി അത് വേറെ ആരുമല്ല, നമ്മളെ ഏതെങ്കിലും മോശം തെറി വിളിക്കുന്ന ആളുകൊണ്ട് അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അടി കിട്ടിയ സംഭവങ്ങൾ വളരെ ഒന്ന് രണ്ട് വട്ടം. എങ്ങനെ അല്ലാതെ തെറിയൊക്കെ ഡയറക്റ്റ് വന്ന് അടിച്ചിട്ടുണ്ടോ? ഡയറക്റ്റ് വന്ന് അങ്ങനെ ഇങ്ങനെയുള്ള സമയത്തൊന്നുമല്ല, ഒരു രാത്രി ഒരു പ്രത്യേക സമയം കഴിയുമ്പോൾ ഇവിടെ ആണെന്നും അധികം കാണത്തില്ല. അപ്പോ അങ്ങനെയുള്ള സമയത്ത് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോ ഇതാണ്, ആരും വന്ന് നമ്മളെ സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെയുള്ള ഇത് ചെയ്യുന്നതെല്ലാം ഈ രാഷ്ട്രീയമായ ബന്ധമുള്ള ആളുകളാണ്. അടിയും തെറിവിളിയൊക്കെ അടിയും തെറിവിളിയാണ് ഇവിടെ. 2945 ദിവസം ഇല്ലേ? 2900 ഏതാണ്ട് 50-ലധികം ദിവസമായി. 3000 അപ്പൊ ഇവിടെ വന്ന് നമ്മളെ ഭയങ്കരമായിട്ട് പല രീതിയില് ഉപദ്രവിക്കുന്ന എന്താ പറഞ്ഞ വാക്കുകൾ കൊണ്ടും പല രീതിയിൽ എനിക്കൊന്നും പറയാനുള്ളത്, കേരളത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നത്തിന് ഇരയായിട്ട് നമ്മുടെ അത് മറ്റ് അന്യ സ്റ്റേറ്റിൽ പോലെയല്ല, കേരളത്തിൽ ഇങ്ങനെ കിടക്കുന്നത് ഒരു വലിയൊരു നാണക്കേടാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ കേരളത്തിൽ ഇങ്ങനെ ഒരു അനീതിക്കിരയായിട്ട് ഞാനിപ്പോൾ അതിനെ നമുക്കുണ്ടായ അനീതിയെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ എനിക്കുണ്ടായ എൻ്റെ കുടുംബത്തിനുണ്ടായ ഒരു അനീതിയെ നമ്മുടെ ഭാഗത്ത് ശരിയൊന്നുമല്ല, ഒരു അനീതി ഭരണ ഗവൺമെൻറ്റിൻ്റെ ഒരു അനീതി ഉണ്ടായി, ഞാൻ അതിനെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ അത് പല രീതി ഭയങ്കരമായ ദ്രോഹങ്ങൾ എനിക്ക് ഏൽക്കേണ്ടി വന്നു. ഇവിടെ പലരിൽ നിന്നും പല രീതിയിലുള്ള പ്രശ്നങ്ങളും ദ്രോഹങ്ങളും ഒക്കെ എനിക്ക് സഹിക്കേണ്ടി വന്നു. അപ്പോൾ ഈ വിഷയത്തിൽ ദേവ് ഇത് ഇവിടെ ഈ പൊതുജനങ്ങളുടെ ഒരു വലിയ മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയൊക്കെ ഒരു ഇടപെടൽ ഉണ്ടായതാണ്. ഈ കോവിഡൊക്കെ വന്ന് മൊത്തം അട്ടിമറിക്കപ്പെട്ടു പോയി, ഭരണതലത്തിൽ മൊത്തം അട്ടിമറിക്ക. കോവിഡ് വന്നപ്പോൾ ഇവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട് കണ്ടിട്ട് വർഷങ്ങളായി, എൻ്റെ വീട് ഞാൻ കണ്ടിട്ട് വർഷങ്ങളായി, വീട് കണ്ടിട്ട് വർഷങ്ങളായി. ഈ വിഷയത്തിൽ ഒരു ഇടപെടലുണ്ടെങ്കിൽ ഒന്ന് വെറും ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ഇല്ല, നാണക്കേടല്ലേ വെറും ഈ നമ്മൾ ഈ ഞങ്ങൾക്ക് നാണക്കേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഞാനിവിടെ കിടക്കുന്നില്ലേ, ഒരു ഒരു വല്ലാത്തൊരു എനിക്കത് പറഞ്ഞ് പറയാൻ പറ്റൂല, ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ ഇവന്മാരെ ആക്കിക്കളഞ്ഞു. നമ്മളെ ഈ മനുഷ്യരെ എന്തെങ്കിലും ഈ ഭരണ ആളുകളെ പെരുവഴിയിലാക്കുക, കുറ്റവാളികളൊക്കെ ആക്കി മാറ്റുക, ആ ഒരു അവസ്ഥയിൽ ഇവന്മാരാക്കിക്കളഞ്ഞു. ഇപ്പോൾ മാധ്യമങ്ങളുടെ ഇവിടെയുള്ള മുഖ്യധാര മാധ്യമങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റ് ആരുടെയെങ്കിലും ഒക്കെ ഇടപെടലുണ്ടെങ്കിൽ ഈ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തീരുന്ന ഒരു സമരമാണ്. അതിനെ ഇവര് വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഞാനിവിടെ കാര്യം എന്താണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാരും ചോദിക്കുന്ന പോലെ ഇനിയെങ്കിലും പോയിക്കൂടെ, നിർത്തി പോയിക്കൂടെ, കേട്ട് കാണുമല്ലോ. അങ്ങനെ അതാ പറയുന്നവർക്ക് എന്തും പറയാമല്ലോ, നമ്മൾ ചെയ്യുന്ന നമുക്കല്ലേ അറിയാവൂ എന്താണ് നടന്ന സംഭവം എന്താണ്. ഞാൻ ആഗ്രഹിക്കുന്നു എന്താ, ഞാൻ ആഗ്രഹിക്കുന്ന എന്താണ്, ഈ ഭരണതലത്തില് ഈ പല അഴിമതികളും ഇത് വ്യക്തമായിട്ട് കാര്യം എന്താണെന്ന് അറിഞ്ഞിരിക്കണം ജനങ്ങൾ. എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റിൻ്റെതായ പല രീതിയിലുള്ള അഴിമതി, അതിൽ ഒരു അഴിമതിക്ക് യാദൃശ്ചികമായിട്ട് എൻ്റെ സഹോദരനിരയായി. ഇപ്പോൾ ഒരു പോലീസുകാരൻ പിടിച്ച് മറ്റേതെങ്കിലും രീതിയിൽ ഒരു മരണപ്പെട്ടതല്ല, പോലീസുകാരൻ ഇവനെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെ ഇവർ കസ്റ്റഡിയിലെടുത്ത് ഈ ഭരണ സംബന്ധമായ ഒരു അഴിമതിയിലൂടെയാണ് എൻ്റെ സഹോദരൻ കൊല്ലപ്പെടുന്നത്. ആ അഴിമതി എന്താണെന്ന് സുപ്രീം കോടതിയെ ഈ നടന്ന ഞാൻ CBI അന്വേഷണം പറഞ്ഞു, ഒന്നും നേരായ രീതിയിൽ നടന്നില്ല. സുപ്രീം കോടതിയെ ഇതൊന്ന് അറിയിക്കണം. സുപ്രീം കോടതിയെ ജനങ്ങൾ മാധ്യമങ്ങളുടെ ഇടപെടലോട് ഞാൻ ആഗ്രഹിക്കുന്നത് മാധ്യമങ്ങളുടെ ഒക്കെ ഒരു ഇടപെടലോടുകൂടി ജനങ്ങൾ അറിയുക ഇതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ, കാരണം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ഈ അല്ല എന്നുണ്ടെങ്കിൽ ഈ സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ അവർക്ക് തോന്നിയതുപോലെ കാണും. ഈ അല്ല ഇപ്പൊ ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ചെറുപ്പക്കാരൻ ഇങ്ങനെ കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ ഇടപെടലോട് കൂടിയാണ് കോടതിയിൽ കാര്യം ചെയ്യുന്നതെന്ന് കോടതി ആ വിഷയം പരിഗണിക്കും. അല്ലാതെയാണ് നമ്മൾ കോടതിയും സർക്കാർ സ്ഥാപനങ്ങൾ അതെ ഭരണ സംബന്ധമായ സ്ഥാപനങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ അമ്മാർ ചെയ്യും. കാര്യം എന്താണെന്ന് മാധ്യമങ്ങളുടെ ഒക്കെ ഒരു ഇടപെടൽ സത്യസന്ധമായ ആത്മാർത്ഥമായ ആദ്യം ചോദിച്ചില്ലേ നിങ്ങൾക്ക് നാണം തോന്നുന്നുണ്ടോ എന്നെ കണ്ടിട്ട്?
അല്ല ഇവിടെ സത്യം പറഞ്ഞില്ല എന്റെ സ്ഥാനത്തെ ഇപ്പോ തോണ്ട മറ്റൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലേ മറ്റ് എന്റെ സ്ഥാനത്ത് ഇപ്പൊ ഞാനല്ല ഇവിടെ വേറൊരു വ്യക്തിയാണ് ഇങ്ങനെ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊക്കെ അതിൽ തെറ്റുകാരാണ്. എന്റെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയാണ് ഇവിടെ കിടക്കുന്നത്. എന്റെ സ്ഥാനത്ത് ഈ 2000-3000 ദിവസമായിട്ട് എന്തെങ്കിലും ഒരു ഒരു അനീതിക്കെതിരെ അല്ലെങ്കിൽ ഒരു അനീതിക്കെതിരായി ഇങ്ങനെ പെരുവഴിയിൽ സമരമായിട്ട് കിടക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഈ പൊതുജനങ്ങൾ അവരെല്ലാം നമ്മളെല്ലാം തെറ്റുകാരാണ്. നമ്മളെല്ലാം തെറ്റുകാരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീതിയെ ചോദ്യം ചെയ്യുന്നതിന് അവനുണ്ടായ അനീതിയെ ഇപ്പൊ ഒരു കമന്റ് വന്നു. നിങ്ങൾ നേരത്തെ ഒരു ലൈവ് ചെയ്ത സമയത്ത് ഒരു കമന്റ് ചെയ്ത് പറഞ്ഞു ഇനിയെങ്കിലും നിർത്തിപ്പിക്കൂടെ എന്ന്. എന്ന് പറഞ്ഞാൽ നമുക്കൊരു അനീതി ഉണ്ടായ അനീതിക്കെതിരെ നമ്മൾ നിൽക്കുന്നു. അവരെ അനീതിയെ ചോദ്യം ചെയ്യുന്നതിന് പോരാ, നാളെ ഈ ഭരണ സംബന്ധമായ അതിനെ ചോദ്യം ചെയ്യുന്ന വരം അതിനെതിരെ നിൽക്കുന്ന എന്നെ പിന്തിരിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് വിഷമം തോന്നി നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് വിഷമം തോന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സമാനമായി പല വിഷമങ്ങൾ സഹിച്ചാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഈ അവിടെ അപ്പുറത്തൊരു നിങ്ങൾക്ക് കാണാമോ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തൊരു അവിടെ ഒരു സ്ത്രീ കിടപ്പുണ്ട്. ഞാൻ അവരെ ആ സ്ത്രീ ഉണ്ടല്ലോ എന്തുമാത്രം വിഷമം സഹിച്ചാണ്. ഇപ്പൊ ആ സ്ത്രീയെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഞാൻ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്ത്രീ തെരുവിൽ കിടക്കുന്നത് കൊണ്ടാണ് ആ സ്ത്രീ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരവരുടെ കുടുംബത്തെ മുഴുവൻ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെയുള്ള പോലീസും അതിന് ഗവൺമെന്റും ഒക്കെ ഉത്തരവാദികളാണ്. ആ സ്ത്രീയുടെ കുടുംബത്തെ മുഴുവൻ നശിച്ചുകൊണ്ട് അവിടെ അവരെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ സ്ത്രീ അവിടെ ഇല്ല, ആ ചേച്ചി അവിടെ ഇല്ല, അവരെ കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെന്റിന്റെ വിഷയങ്ങൾ അതിനെ അവരുടെ ഗവൺമെന്റ് സംബന്ധമായ ഈ അനീതികളെ ചോദ്യം ചെയ്യുന്ന വ്യക്തികളെ നശിപ്പിച്ചു കളയുന്ന ഗവൺമെന്റിന്റെ രീതിയുണ്ട്. അതിന് ജനങ്ങൾ ഇപ്പോ അതിനെ ചോദ്യം ചെയ്യുന്ന ആളുകളെ അവർ നശിപ്പിച്ചു കളയുന്ന ഭരണത്തിന്റെ അതിന് സമാനമായ പ്രവൃത്തിയാണ് ഇവർ എന്നോട് കാണിച്ചിരിക്കുന്നത്, എന്നോട് എന്റെ കുടുംബത്തോട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജനങ്ങൾ അനുഭവിക്കാൻ പാടില്ല. ജനങ്ങൾ ഭരണകൂടവും ജനവും പൊതുജനങ്ങൾ. അപ്പൊ ഈ ഭരണ പൊതുജനങ്ങളെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നമാണ് ഇത്, ഈ ഒരു സംഭവം. അപ്പോ ഈ അവർക്ക് തോന്നുന്ന രാജ്യത്തിനുള്ളിൽ അവർക്ക് തോന്നുന്ന വ്യക്തികളാവാം, കുടുംബങ്ങളാവാം, സമൂഹമാവാം. ഈ ഭരണകൂടമുണ്ട് ഈ ഭരണം ഈ രാജ്യത്തിനകത്ത് അവർക്ക് തോന്നുന്ന വ്യക്തി അത് നിങ്ങളിപ്പോ ഭരണ സംബന്ധമായി എന്തെല്ലാം സംഭവങ്ങൾ ഇവിടെ നടന്നു എന്ന് നിങ്ങൾ നിരീക്ഷിച്ചാൽ മതി. ഈ അപ്പോ അവർക്ക് തോന്നുന്ന വ്യക്തികളെ അല്ലെങ്കിൽ കുടുംബങ്ങളാവാം അല്ലെങ്കിൽ മനുഷ്യ സമൂഹമാവാം അവര് അടിച്ചമർത്തുന്നതിനും തല്ലിക്കൊല്ലുന്നതിനും ഇല്ലായ്മ ചെയ്യുന്നതിനും ഒക്കെ ഉള്ള താല്പര്യങ്ങൾ അവര് രഹസ്യമായി സംരക്ഷിക്കുന്നുണ്ട്. ആ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യാൻ അവരുടെ തോന്നിയവാസ ഭരണകൂടത്തിന്റെ തോന്നിയവാസങ്ങൾ ചെയ്യാൻ ഒരു കാരണവശാലും ജനങ്ങൾ അനുവദിക്കാൻ പാടില്ല. അവരെന്നെ ഇപ്പൊ നശിപ്പിച്ചുകൊടുക്കും. ഇതിപ്പോ അതുകൊണ്ട് മാധ്യമങ്ങൾ ഇടപെടുകയാണെന്നുണ്ടെങ്കിൽ മാധ്യമങ്ങൾ ഇവിടെയുള്ള മുഖ്യധാര മാധ്യമങ്ങളെ പറയുന്നത് ഭരണകൂടത്തിന്റെ 4 തൂണുകളെന്നാണ്. ഭരണ സംബന്ധമായ പല കാര്യങ്ങളെ മറച്ചു വെച്ച് ഭരണകൂടത്തെ താങ്ങി നിർത്തുക, അതാ. അതിനപ്പുറമായിട്ട് ഒന്നുമല്ല നമുക്ക് തോന്നും മാധ്യമങ്ങൾ സത്യവും നീതിയും എന്നത്, അങ്ങനെയൊന്നുമല്ല. ഭരണകൂടത്തിന്റെ 4 തൂണുകളെന്നാണ് മാധ്യമങ്ങളെ അറിയപ്പെടുന്നത്. അപ്പൊ ഇവര് ഞാൻ ഇവിടെ വന്നിട്ടാണ് അത് പഠിക്കുന്നത്. ഭരണ സംബന്ധമായ പല ക്രൂരതകളും പല അനീതികളും മറച്ചു വെച്ച് ഭരണത്തിന്റെ ഒത്തുകളിക്ക് കൂട്ടു നിൽക്കുന്ന ഒരു സംവിധാനമാണ് ആയിട്ട് മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. അപ്പൊ ഈ വിഷയത്തില് ഇവിടെ ഒന്നെങ്കിൽ യൂട്യൂബ് പോലുള്ള മാധ്യമങ്ങൾ ഇടപെട്ടാൽ പോലും അവർക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. മറ്റു മുഖ്യധാര മാധ്യമങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ 1-2 ആഴ്ച കൊണ്ട് ഈ വിഷയത്തിൽ നിയമപരമായ കാര്യം എന്തെങ്കിലും ചെയ്യാൻ പറ്റും, നമുക്കിവിടെ നിർത്തി പോകാൻ പറ്റും, സമരം അവസാനിപ്പിക്കും.